എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിലുകളാണ്. സോ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്താണ് അക്കൗണ്ടിങ്, എന്താണ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്, ഇത് രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അക്കൗണ്ടിങ് എന്താണെന്ന് ഓൾറെഡി മിക്കവർക്കും അറിയാവുന്നതാണ്. ദാറ്റ് ഈസ് അക്കൗണ്ടിങ് ഈസ് ദ ആർട്ട് ഓഫ് റെക്കോർഡിങ് ക്ലാസിഫൈങ് സമ്മറൈസിങ് ഇൻ എ സിഗ്നിഫിക്കൻറ്റ് മാനർ. ഇങ്ങനെ തുടങ്ങിയും അക്കൗണ്ടിങ്ങിന്റെ ഒരു ഡെഫിനിഷൻ ഉണ്ട്. സോ ഈ അക്കൗണ്ടിങ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ബിസിനസ് സ്ഥാപനത്തിന്റെ ഒരു ലാംഗ്വേജ് ആയിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഈ ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അവിടുത്തെ എക്സ്റ്റേണൽ യൂസേഴ്സിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു കൊടുക്കുന്നു. ഇതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇന്നത്തെ കോമ്പറ്റേറ്റീവ് വേൾഡിനുമായി കമ്പയർ ചെയ്യുമ്പോൾ ബിസിനസ് സ്ഥാപനം വളരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ടിങ് മാത്രം പഠിച്ചാൽ പോരോ, ഈ അക്കൗണ്ടിങ്ങിൽ ഫിഗറുകൾ വെച്ചുകൊണ്ട് നാളത്തേക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താൽ നമ്മുടെ ബിസിനസ് സ്ഥാപനം നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് ഒരു ആവശ്യകത വന്നു. സോ ഇവിടെ അക്കൗണ്ടിങ്ങിനെ നമ്മൾ വീണ്ടും മൂന്നായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണ്. അതിൽ ഒരു ഡിവിഷനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാനേജ്മെന്റ് അക്കൗണ്ടിങ്. മറ്റ് രണ്ട് ബ്രാഞ്ചസ് എന്ന് പറയുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ്, ദെൻ അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. സോ ഇവിടെ നമുക്ക് പറയാം, മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഈസ് എ ടെക്നിക്. ഇതൊരു ടെക്നിക്കാണ് യൂസ്ഡ് ഫോർ അക്കൗണ്ടിങ് ഇൻഫർമേഷൻ യൂസ്ഫുൾ ടു മാനേജ്മെന്റ്. ദാറ്റ് ഈസ് മാനേജ്മെന്റിന്റെ ഫംഗ്ഷനായ പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്ടിങ് ആൻഡ് കൺട്രോളിങ്. ഈ ഫംഗ്ഷൻസും മാനേജ്മെന്റ് ഇൻഫർമേഷനും തമ്മിൽ മിക്സ് ചെയ്തുകൊണ്ട് ബിസിനസ് സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഡിസിഷൻ മേക്കിങ്ങിലോട്ട് എത്തിച്ചേരുന്ന പ്രോസസ്സിനെയാണ് നമ്മളിവിടെ മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ICMA മാനേജ്മെന്റിന്റെ ഡെഫനിഷൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഈ ഡെഫനിഷനിൽ നിന്ന് നമുക്ക് കുറച്ച് ക്യാരക്ടറിസ്റ്റിക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ദാറ്റ് ഈസ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിന്റെ നേച്ചർ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ 8-10 നേച്ചറിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ദെൻ അതുപോലെ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ അതിൻ്റെ സ്കോപ്പ്, മാനേജ്മെന്റ് അക്കൗണ്ടിങ് ബിസിനസ് സ്ഥാപനത്തിന് ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് മാനേജ്മെന്റ് അക്കൗണ്ടിങ് ബിസിനസ് സ്ഥാപനത്തിന് ഏത് രീതിയിൽ ഉപയോഗപ്പെടുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ള ബ്രാഞ്ചസുമായിട്ട് കമ്പയർ ചെയ്യണം. ദാറ്റ് ഈസ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് കോസ്റ്റ് അക്കൗണ്ടിങ് ആയിട്ടൊരു കമ്പാരിസൺ ഉണ്ടാവും. ദെൻ അതുപോലെ തന്നെ മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങുമായിട്ടുള്ള കമ്പാരിസൺ. സോ ആദ്യം മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ദെൻ എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ്? കോസ്റ്റ് അക്കൗണ്ടിങ് ഇസ് ഓൾസോ വൺ ഓഫ് ദ ടെക്നിക്. ഇതും ഒരു ടെക്നിക്ക് തന്നെയാണ്. ഈ ടെക്നിക്ക് എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റണം, ഇറ്റ്സ് റിലേറ്റഡ് ടു പ്രോഡക്ട്സ് ദെൻ ഓർ സർവീസ്. ഒരു പ്രോഡക്റ്റിനോ സർവീസിനോ ഉണ്ടാകുന്ന കോസ്റ്റ്, ഈ കോസ്റ്റിനെ കുറിച്ച് അനലൈസ് ചെയ്ത് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നതിനാണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. എന്നാൽ നേരെ മറിച്ച് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ബിസിനസ് സ്ഥാപനത്തിന്റെ ന്യൂമറിക്കൽ ടേംസുകൾ വെച്ചുകൊണ്ട് ആ സ്ഥാപനത്തിന് ലാഭമാണോ നഷ്ടമാണോ, ദാറ്റ് ഈസ് പ്രോഫിറ്റ് ഓർ ലോസ് എന്നുള്ളൊരു കൺക്ലൂഷനിൽ എത്തിച്ചേരാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി മെയിൻ ആയിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ പ്രിപ്പയർ ചെയ്യാറുണ്ട്. ദാറ്റ് ഈസ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ എന്ന് പറയുന്നത് ട്രേഡിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആൻഡ് ബാലൻസ് ഷീറ്റ്. ഇവ മൂന്നും തമ്മിലൊരു കമ്പാരിസൺ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ദെൻ അതുപോലെ തന്നെ മറ്റൊരു മേഖലയാണ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്. മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഫോളോ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് എന്തെല്ലാം രീതിയിൽ ഗുണങ്ങളുണ്ട്, ഇവിടെയും ഒരു 7 പോയിന്റുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ദാറ്റ് ഈസ് ഇൻഫർമേഷൻ അപ് ടു ഡേറ്റ് ആയിരിക്കും, ഫ്യൂച്ചർ ഡിസിഷൻ എടുക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ ഒറ്റമേറ്റിക്ക അഡ്വാൻറ്റേജസും ഈ മാനേജ്മെന്റ് അക്കൗണ്ടിങ് ഫോളോ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഒരു കോയിന്റെ രണ്ട് സൈഡ് എന്ന് പറയുന്ന പോലെ അഡ്വാൻറ്റേജസ് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതിന് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ദാറ്റ് ഈസ് ലിമിറ്റേഷൻസ് ഓഫ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്. ദെൻ മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു ഇന്റേണൽ ആക്ടിവിറ്റിയാണ്. ഈ ഇന്റേണൽ ആക്ടിവിറ്റിക്ക് അതിൻ്റെതായ സ്പേസ് ആവശ്യമായിട്ടുണ്ട്. സോ അൺനെസസറി ആയിട്ട് സ്പേസുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസും ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് റോൾ ഓഫ് അല്ലെങ്കിൽ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്.
മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിന്റെ റോൾ എന്താണ്? ഒരു ബിസിനസ് സ്ഥാപനത്തിൽ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങും ബന്ധപ്പെട്ട റോളുകൾ എന്താണ്? ഈ മാനേജ്മെന്റ് അക്കൗണ്ടിന് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇതിനെ കുറിച്ചാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സെൻ ഈ ചാപ്റ്ററിന്റെ എൻഡിൽ ഡിസ്കസ് ചെയ്യുന്നത് ഈ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങും മറ്റുള്ള ഡിസിപ്ലിനറി ഏരിയയുമായിട്ടൊരു കമ്പാരിസൺ ആണ്. മറ്റുള്ള ഡിസിപ്ലിനറി ഏരിയ എന്ന് പറയുന്നത് ഒന്ന് എക്കണോമിക്സുമായിട്ടൊരു കമ്പാരിസൺ ഉണ്ട്, ദെൻ സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് കമ്പാരിസൺ ഉണ്ട്, ദെൻ ലോയുമായിട്ട് കമ്പാരിസൺ ഉണ്ട്, ദെൻ അതുപോലെ തന്നെ മാനേജ്മെന്റുമായിട്ട് കമ്പാരിസൺ ഉണ്ട്. ഇങ്ങനെ അതർ ഡിസിപ്ലിനായിട്ടും കമ്പാരിസൺ, ഇതിൻ്റെ എല്ലാം ഒരു കോമ്പിനേഷനാണ് ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്.